ഹലോ വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പിസ്സ സോസാണ്. പിസ്സ സോസ് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ രണ്ട് മെത്തേഡിലായിട്ട് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് വലിയ ടൊമാറ്റോ ആണ് എടുത്തത്. അത് ജസ്റ്റ് ഒന്ന് നാല് സൈഡായിട്ട് ജസ്റ്റ് ഒരു കീറിട്ട് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് റിമൂവായി കിട്ടും. അപ്പോൾ ഈ രണ്ട് ടൊമാറ്റോ നമുക്ക് രണ്ട് പീസിലൊന്ന് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ശേഷം നമ്മളൊരു പാന് വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ഒഴിക്കുക. ഒലീവ് ഓയിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു വലിയ സൈസ് ഉള്ളി ചെറുതായി കുനുകുന അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ ഒരു 10 മല്ലി വെളുത്തുള്ളി അതിലിടാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും. ഇനി നമുക്കതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം 1 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ ഒറിഗാനോ അതും കൂടെ ചേർത്ത്, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം 1/2 ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അത് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ചില്ലി ഫ്ലേക്സിന് ഇടുമ്പോൾ തന്നെ നല്ല എരിവ് ഉണ്ടാകും. ശേഷം നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ച ആ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത ടൊമാറ്റോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു മധുരം കൂടെ വന്നൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് 2 ടേബിൾ സ്പൂണോളം കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് വീണ്ടും ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ശേഷം ഒക്കെ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കൊരു ജാറിലിട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഒരു മെത്തേഡിലുള്ള പിസ്സ സോസ് റെഡി ആയിട്ടുണ്ട്. ഒരു പണിയുമില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കേണ്ട ടൈം മാത്രം. എന്നിട്ട് ഒക്കെ കൂടെ ഒന്ന് ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് പിസ്സ സോസ് റെഡി ആയിട്ടുണ്ടാകും. ദെൻ നമുക്കിനി ഒന്ന് അടുത്ത മെത്തേഡ് ഒന്ന് നോക്കാം. അതിനായിട്ട് 1/2 കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് എടുക്കുക. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതേപോലെ തന്നെ 1/4 ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂണോളം ഒറിഗാനോ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ 1/4 ടീസ്പൂണോളം നമ്മൾ വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യലായിരിക്കും ബെറ്റർ. അപ്പോൾ ഒക്കെ കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് മെത്തേഡ്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നേരത്തെ എത്ര പോലും സമയം വേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ രണ്ട് മെത്തേഡിലുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിസ്സ ഒക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ പിസ്സ സോസ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.